സ്വാതന്ത്ര്യത്തിനും ദൈവവിശ്വാസത്തിനുമെതിരെ മെക്സിക്കൻ സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങൾ കാറ്റിൽ പറത്തി ക്രിസ്തുവിന് വേണ്ടി ധീരരക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ക്രിസ്റ്റഫർ മഗല്ലൻസിൻ്റെയും 24 കൂട്ടുകാരുടെയും തിരുനാളാണിന്ന്. 1869 ജൂലൈ 30 മെക്സിക്കോയിലെ ജാലിസ്കോയിലെ ടോട്ടോച്ചിയിലാണ് ക്രിസ്റ്റഫർ മഗല്ലസ് ജനിച്ചത്. കർഷകരായ റാഫേൽ മഗല്ലൻസ് റൊമോറോയും ക്ലാര ജാര സാഞ്ചസുമായിരുന്നു മാതാപിതാക്കൾ. ക്രിസ്റ്റഫർ ചെറുപ്പത്തിൽ ഒരാട്ടിടയനായിരുന്നു. 19 വയസ്സിൽ ഗുഡലാജാറയിലെ സാഞ്ചോസ് കോൺസിലിയർ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി. 30 വയസ്സിൽ ക്രിസ്റ്റഫർ പൗരോഹിത്യം സ്വീകരിച്ചു. ഗുഡലാജാറയിലെ സാന്താ തെരേസായിലെ ആർട്സ് സ്കൂളിൽ ചാപ്ലിനായി ആദ്യ നിയമനം. തുടർന്ന് സ്വന്തം പട്ടണമായ ടോട്ടാച്ചിയിലെ ഇടവക വികാരിയായി. അവിടെ നിരവധി സ്കൂളുകളും തൊഴിൽശാലകളും നിർമ്മിച്ചു. ഒപ്പം അവിടുത്തെ പ്രധാന പ്രശ്നമായ വെള്ളക്ഷാമം പരിഹരിക്കാൻ ജലസേചന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. പ്രാദേശിക തദ്ദേശവാസികളായ ഹൂയിച്ചോൾ ജനതയുടെ സുവിശേഷവൽക്കരണത്തിൽ പ്രത്യേക താൽപ്പര്യം കാണിച്ചു. ഇക്കാലഘട്ടത്തിൽ മതസ്വാതന്ത്ര്യത്തിനും ദൈവവിശ്വാസത്തിനുമെതിരെ മെക്സിക്കൻ ഭരണകൂടം നിരവധി നിയമങ്ങൾ പാസാക്കിയിരുന്നു. പരസ്യമായി ഒരു മതാചാരവും പാടില്ലായിരുന്നു. 1914 ഗുഡലാജാറയിലെ സെമിനാരി സർക്കാർ അടച്ചുപൂട്ടി. മഗല്ലൻസ് തൻ്റെ ഇടവകയിൽ ഒരു രഹസ്യ സെമിനാരി ആരംഭിച്ചു. 1915 ജൂലൈ 17 വൈദിക വിദ്യാർത്ഥികൾ ഈ രഹസ്യ സെമിനാരിയിൽ പഠിക്കാനെത്തി. സർക്കാരിൻ്റെ മതനിഷേധത്തിനെതിരെ ഫാദർ മഗല്ലൻസ് പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തു. ഒപ്പം സർക്കാരിൻ്റെ ദൈവനിഷേധത്തിനും നിയമങ്ങൾക്കുമെതിരെ ക്രിസ്ത്യാനികൾ രൂപം കൊടുത്ത ക്രിസ്റ്റിയറോ സൈന്യത്തിന് ഫാദർ മഗല്ലൻസ് പൂർണ്ണ പിന്തുണ നൽകി. 1927 മെയ് 21 ഒരു രഹസ്യ അറയിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാദർ ക്രിസ്റ്റഫർ മഗല്ലൻസ് പിടിക്കപ്പെട്ടു. ഒരു വിചാരണ പോലുമില്ലാതെ രാജ്യദ്രോഹി എന്ന മുദ്രകുത്തി ഫാദർ ക്രിസ്റ്റഫർ മഗല്ലൻസിനെ മെക്സിക്കൻ ഭരണകൂടം വെടിവെച്ചു കൊന്നു. ഒപ്പം ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കാൻ ശബ്ദമുയർത്തിയ 21 പുരോഹിതരെയും 3 അൽമായരെയും അന്നേ ദിനം വെടിവെച്ചു കൊന്നു. തോക്കിൻ മുനയിൽ ശിരസമർന്നിരിക്കുമ്പോൾ ഫാദർ ക്രിസ്റ്റഫർ മഗല്ലൻസ് വിളിച്ചു പറഞ്ഞു, ഞാൻ നിരപരാധിയായി മരിക്കുന്നു. എൻ്റെ മെക്സിക്കൻ സഹോദരരെ ഒന്നിപ്പിക്കാൻ എൻ്റെ രക്തം ഉപകരിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. 2000 മെയ് 21 പോപ്പ് ജോൺ പോൾ 2 ഫാദർ ക്രിസ്റ്റഫർ മഗല്ലൻസിനെയും 21 സഹവൈദികരെയും 3 അൽമായരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചു. രക്തസാക്ഷിത്വം വരിക്കുമ്പോൾ വിശുദ്ധ ക്രിസ്റ്റഫർ മഗല്ലൻസിൻ്റെ പ്രായം വെറും 57 വയസ്സ് മാത്രമായിരുന്നു. ക്യാൻസർ രോഗികളുടെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ക്രിസ്റ്റഫർ മഗല്ലൻസ്. ഞങ്ങൾ ദൈവത്തിനായി ജീവിച്ചു, ദൈവത്തിനായി മരിക്കുന്നു. ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ ക്രിസ്റ്റഫർ മഗല്ലൻസിൻ്റെയും 24 സഹ രക്തസാക്ഷികളുടെയും അവസാന വാക്കുകളിതായിരുന്നു. നമുക്ക് പറയാനാവുമോ, ഞാൻ ദൈവത്തിനായി ജീവിച്ചുവെന്ന്? ഈ ചോദ്യത്തിന് ഉത്തരമാകട്ടെ നമ്മുടെ ഇന്നത്തെ ധ്യാനം. സ്നേഹത്തോടെ, സെലസ്റ്റിൻ കുരിശിങ്കൽ.